ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഐഷ്യൂട്ടി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗ് തന്നെയാണ് പറയുക, കുഞ്ഞു വ്ളോഗാണ്. അതായത് നമ്മൾ കൂർക്ക പറിച്ച് നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കൂർക്ക പറിക്കുകയും അതിനെ ബാക്കിയെടുത്ത് നമുക്ക് വീണ്ടും അടുത്ത കൂർക്ക കൃഷിക്ക് വേണ്ടി അവിടെ തന്നെ മുളപ്പിക്കാൻ വെക്കാം, നടാം എന്ന് പറയാം. ഇതാ നമ്മുടെ കൂർക്ക ഇതാ പറിച്ചിട്ടുണ്ട്, അതാ കൂർക്ക. അപ്പോൾ ചിലർ കൂർക്ക അറിയാത്തവരുണ്ട് കേട്ടോ. ചൈനീസ് പൊട്ടാറ്റോ എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. അതാ നമ്മുടെ കൂർക്കയാണ്, എല്ലാവരും കണ്ടോളൂ. ഇതിൻ്റെ ഇല കണ്ടോ, നമ്മൾ പനിക്കൂർക്ക കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ഒരു ഏകദേശം ആ ഇലയുടെ തണ്ടിൻ്റെയൊക്കെ ഒരു ഏകദേശം രൂപമാണ്. ആ തണ്ടിന് ഇലക്ക് നല്ല കട്ടിയുണ്ടാവും, നല്ല തിക്ക് ഉണ്ടാവും. പക്ഷെ ഇതിന് അങ്ങനെയൊന്നുമില്ല, ഇത് വളരെ നൈസ് ആയിട്ടുള്ളതാണ്. ഒരു വെള്ളത്തണ്ട് പോലെയാണ്. ഈ ചേരട്ട ഞങ്ങൾ കണ്ടിട്ടുണ്ടോ, തീവണ്ടി ചേരട്ട, അമ്മാമൻ ചേരട്ട എന്നൊക്കെ ഇതിന് പറയും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും. സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ, അല്ലെങ്കിലെല്ലാം നമുക്കൊരു കാര്യമുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് നമ്മുടെ നാടൻ പച്ചമുളകാണ്. ചിലമുളകിൽ പെട്ടതാണ്. ഇപ്പോൾ ഇവിടെ ഈ കൂർക്ക കൃഷിയൊക്കെ ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ഇതും വല്യമ്മ ഉണ്ടാക്കിയതാണ്. ഈ കൂർക്ക കൃഷിയൊക്കെ ഉണ്ട് ആളൊക്കെ വല്യമ്മയാണ് കേട്ടോ. വല്യമ്മ അതാ കൈക്കോട്ട് കൊണ്ടൊന്നല്ല, അത് മടാളൊക്കെ വെച്ചിട്ടാണ് കുഴി എന്താ പറയുക, മണ്ണൊക്കെ സെറ്റാക്കി. പിന്നെ പൊന്നുട്ടിയൊക്കെ മട കൈക്കോട്ടൊക്കെ വെച്ച് കുറച്ചൊക്കെ സെറ്റാക്കി കൊടുക്കും. ബാക്കിയൊക്കെ വല്യമ്മേൻ്റെ പണി തന്നെയാണ്. അങ്ങനെ കുറേ കൂർക്കൊക്കെ ഉണ്ടായി ഇപ്രാവശ്യം. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെള്ളത്തിലാവും. എന്നാലും എന്തോ ബാക്കിത്തിന് ഒന്നും അധികം കേടൊന്നും സംഭവിച്ചില്ല. നമ്മൾ വിചാരിച്ചു മഴയത്തായ കാലം കൊണ്ട് ചീഞ്ഞിട്ടൊക്കെ ആവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു അത്യാവശ്യം കിട്ടിയിട്ട് ഒരുപാട് കിട്ടി. ഇതിനതൊക്കെ പറിക്കാനുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ പറിച്ച് കാണിച്ചില്ലേ, ആ പറിച്ചപ്പോൾ തന്നെ അവിടെ ഇതുപോലെ സെറ്റാക്കിയിട്ട് പിന്നെ അതിൻ്റെ ആ തണ്ടുണ്ടല്ലോ, ആ തണ്ട് അങ്ങനെ കുത്തി വെച്ച് കൊടുത്തതാണ് കേട്ടോ. ആ തണ്ട് കുത്തി വെച്ച് കൊടുത്താൽ ആണ് അത് പിടിച്ചിട്ട് പിന്നെ അതിൻ്റെ അടിയിലേനെ ഈ കൂർക്ക ഉണ്ടായിട്ട് വരിക. അപ്പോൾ അതറിയാത്തവരും കാണാത്തവരൊക്കെ ചിലരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, ചില ഫ്രണ്ട്സിനൊന്നും ഇതറിയില്ല. കൂർക്കയാണ് നല്ല ചൈനീസ് പൊട്ടാറ്റോ പറഞ്ഞ പോലെ തന്നെ, പൊട്ടാറ്റോയുടെ ചെറിയൊരു ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ഇഷ്ടം ഉപ്പേരി വയ്ക്കാനാണ് കേട്ടോ. അതായതാൽ ഉപ്പേരി വെച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചായയ്ക്കും വൈകിട്ട് കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കും. എന്താ കണ്ടോ, ഒരു തണ്ട് കുഴിച്ചിട്ടയിൽ നിന്നാണ് ഇത്രയും തണ്ടൊക്കെ ആയിട്ട് വന്നിട്ട് അത്രയും കിഴങ്ങ് നമുക്ക് അതിൽ നിന്നും കിട്ടുന്നത്. നല്ല വിറ്റാമിൻ ഉള്ള ഒരു സാധനമാണ് ഇത്. അപ്പോൾ ചിലതൊക്കെ മുരടിച്ച് പോയിട്ടോ, ചിലതൊക്കെ മുരടിച്ച് പോയിട്ട് ഒരു വേര് പോലെ മാത്രമായിട്ട് ആയത്. എന്നാലും അത്യാവശ്യമൊക്കെ നമുക്ക് ഉപയോഗത്തിനുള്ളതൊക്കെ ഒരുപാട് തന്നെ പറഞ്ഞാൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഇതൊക്കെ ഇങ്ങനെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ നന്നായി കഴുകിട്ടോ. കഴുകിയിട്ട് നമ്മളത് നന്നായി ഒന്ന് വലിയ വെക്കുമെന്നാണ് പറയുക. വെയിലത്തൊന്നല്ല, നമ്മൾ ഒരു ദിവസം തന്നെ അത് മുഴുവനായിട്ടും പരത്തിയിട്ട് കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ ഉപയോഗത്തിൽ എടുക്കാറ് ഈ മണ്ണൊക്കെ കഴുകിയിട്ട്. പിന്നെ ഇത് എല്ലാവർക്കും കുറച്ച് റിസ്ക് ഉള്ള കാര്യമായിരിക്കും ഇതിൻ്റെ തോലൊക്കെ കളയാൻ വേണ്ടിട്ട്. പലരും പല രീതിയിലൊക്കെയാണ് ചെയ്യാറ്. ഞങ്ങൾ പക്ഷെ ചാക്കിയിലിട്ടിട്ട് നന്നായി തല്ലിച്ചതക്കും. അപ്പോൾ തല്ലിച്ചതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലിയൊക്കെ പോകുന്നു തുടങ്ങി. എന്നിട്ട് നന്നായി ഒന്ന് കയ്യിലെടുത്ത് തിരുമ്പോൾ വെള്ളത്തിൽ തിരുമ്പോൾ എന്നിട്ട് അതിങ്ങനെ കത്തിയുണ്ടാക്കിയാൽ വേഗം തന്നെ കിട്ടും. അല്ലെങ്കിൽ നല്ല കട്ടുള്ള തുണിയിലായാലും വെച്ചാലും മതി, അങ്ങനെ പെട്ടെന്ന് തന്നെ കിട്ടും. കുറച്ച് നിലക്ക് മെനക്കെട്ടിരിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇത് പറിക്കൽ ഒരു വശത്ത് പറിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ തണ്ട് തന്നെ അവിടെ കുഴിച്ചിട്ടിട്ട് വേറെ അടുത്ത ട്രിപ്പിനായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഉപ്പേരിയാണ് അടുക്കൽ ഇഷ്ടം, പിന്നെ ഇഷ്ടം എന്ന് പറഞ്ഞല്ലേ. പിന്നെ അതുകൊണ്ട് പരിപ്പ് ഇട്ടിട്ട് കറി വയ്ക്കും, പിന്നെ കുമ്പളങ്ങ കറി വയ്ക്കണമല്ലേ, പിന്നെ വേറെ വറുത്തരച്ചിട്ടൊക്കെ കറി വയ്ക്കും, പിന്നെ ഇറച്ചിക്കറി വെക്കണ പോലെ അത് വയ്ക്കും, അങ്ങനെയും ചെയ്യാറുണ്ട്. പിന്നെ നമ്മളിതുകൊണ്ട് ബജി ഉണ്ടാക്കും, ഉരുളൻ കിഴങ്ങ് ബജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതുകൊണ്ട് ബജി ഉണ്ടാക്കും. നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഇതൊക്കെ ഇതാ ചിലപ്പോൾ ഈ വെള്ളത്തിൻ്റെ കുത്തുകൊണ്ടായിരിക്കാം. ഇതൊന്നും അത്ര തന്നെ അങ്ങോട്ട് ഒപ്പം കുഴിച്ചിട്ട് തന്നെയാണല്ലോ, അത്ര തന്നെ അങ്ങോട്ട് റെഡി ആയിട്ടില്ല. അങ്ങനെ അതാ അവിടെയുള്ള ബജിയൊക്കെ ഉണ്ടാക്കും, അതല്ലേ പറഞ്ഞു നിർത്തിയത്, ബജിയൊക്കെ ഉണ്ടാക്കും. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവർക്ക് എങ്ങനെയും കിട്ടുകയാണെങ്കിൽ കഴിച്ചു നോക്കുക, നല്ല ടേസ്റ്റുള്ള സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ കുറുക്ക നമ്മളിതാ ഇന്ന് ഉപ്പേരിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിക്കും. ചിലതിന് നല്ല വേവ് ഉണ്ടാവും, ചിലതിന് അധികം വേവ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുക്കറിൽ അതിനനുസരിച്ച് വേവിക്കുക. പിന്നെ അടുപ്പത്താകുമ്പോൾ നമുക്ക് കുറേ നേരം ചട്ടിയിലൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. കുക്കറിൽ ഒന്ന് രണ്ട് മിനിറ്റിലൊക്കെ അടിച്ചാലും മതിയാവും. ഇതാ അപ്പോൾ അങ്ങനെ വേവിക്ക, ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചുവന്ന മുളക് കൂടി നന്നായി ചതച്ചിട്ട് പിന്നെ ചട്ടിയൊക്കെ വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇട്ടുകൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ കുറുക്ക വേവിച്ച് വെച്ച കുറുക്ക അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അടിപൊളി ഉപ്പേരി തന്നെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് തന്നെ അടിപൊളിയായിട്ട് ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.